ഹലോ ഗായ്സ്, വെൽക്കം ബാക്ക് ടു കാൽറ്റൻ പ്രദേശ്. അങ്ങനെ വീണ്ടും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഗായ്സ്, ഞങ്ങളിന്ന് പോകാൻ വേണ്ടി പോകുന്നത് കൊല്ലി വാട്ടർഫാൾസിലേക്കാണ്. അപ്പോൾ എന്തായാലും കൂടുതൽ കാര്യം പറയില്ല, അവിടെ പോയിട്ട് കാഴ്ചകൾ കാണാം. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. നമ്മുടെ മലപ്പുറം ജില്ലയിലെ അരീക്കോടിന് തൊട്ടടുത്തായിട്ടാണ് ഈ കൊല്ലി വാട്ടർഫാൾസ് സ്ഥിതി ചെയ്യുന്നത്. ഞങ്ങളിപ്പോൾ ഏകദേശം അതിൻ്റെ തൊട്ടടുത്തായിട്ടാണ് നിൽക്കുന്നത്. അങ്ങോട്ട് പോകുന്നതിന് മുൻപ് അതിൻ്റെ തൊട്ടടുത്തായിട്ട് ഒരു ഗ്രീൻ കളറിൽ വെള്ളം നിൽക്കുന്ന അതിമനോഹരമായിട്ടുള്ള കോറിയുണ്ട്. ഇതിൻ്റെ സൈഡിലൂടെയാണ് നമുക്ക് അങ്ങോട്ട് പോകേണ്ടത്. ഇനി ഇവിടുന്ന് നമുക്കൊരു തെങ്ങിൻ തോപ്പിലൂടെ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ നമ്മൾ നേരെ വാട്ടർഫാൾസിൻ്റെ തൊട്ട മുൻപിലായിട്ട് എത്തും. ഇവിടുന്ന് പോകുമ്പോൾ തന്നെ നമുക്ക് വാട്ടർഫാൾസിൻ്റെ സൗണ്ട് ഇങ്ങനെ കേട്ട് തുടങ്ങുന്നുണ്ട്. നമ്മൾ പോകുന്ന ഈ വാട്ടർഫാൾസ് ചെറുതാണെങ്കിൽ പോലും ആൾ നിസ്സാരക്കാരനല്ല. കൊല്ലത്തിൽ ഒരാളുടെ ജീവനെങ്കിലും എടുക്കുന്ന ഒരു വാട്ടർഫാൾസാണ്. അതുകൊണ്ടാണ് ഇതിന് കൊല്ലി എന്ന പേര് വരാനുള്ള കാരണം. ഏകദേശം ചെക്കുന്നുമലയുടെ താഴ്വാര ഭാഗത്തായിട്ടാണ് ഈ വാട്ടർഫാൾസ് സ്ഥിതി ചെയ്യുന്നത്. 3 ലെയറായിട്ടാണ് ഈ വാട്ടർഫാൾസ് ഇവിടെ ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. മഴക്കാലത്തേക്ക് ഏകദേശം നല്ല രീതിയിൽ തന്നെ വെള്ളം ഉണ്ടാവും. ഇപ്പോൾ മഴ കുറഞ്ഞുകൊണ്ട് വെള്ളം കുറവാണ്. പിന്നെ അതിമനോഹരമായിട്ടുള്ളൊരു വാട്ടർഫാൾസും കൂടിയാണിത്.